Ram Hare Ram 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 Hare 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 Krishna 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 Hare Hare Ram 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 Hare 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 Krishna Krishna Hare Ram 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 Hare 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 Krishna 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 Hare Hare Ram Hare Ram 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 Hare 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 Krishna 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 Hare Hare Ram Hare Ram Hare Ram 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 Hare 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 Krishna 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 Hare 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 Ram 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 Hare Hare Jai Sri Krishna Chaitanya Prabhu Nityananda Advaita Gadadhara Srivasadi Gaurabhakta Hare Krishna Mataji Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatirmirandasya Jnananjanashalakaya Chakshurinmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhutale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna. Sri Radha Govinda Temple ISKCON Mangalore Bhakti Shastri ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. അപ്പൊ നമ്മള് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 40 ശ്ലോകം വരെയല്ലേ നമ്മൾ എടുത്തത്? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ കണ്ടിട്ടുണ്ടായിരുന്നത്? ആത്മാവിനെ കുറിച്ച്, ആത്മാവിന്റെ സ്വഭാവങ്ങളെ കുറിച്ച്, സ്വഭാവ സവിശേഷതകളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു അല്ലെ? ജനന മരണ ചക്രത്തില് എപ്പോഴും എങ്ങനെയാണ് ആത്മാവ് എന്ന് പറയുന്നത്? നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്നു. ആത്മാവിന്റെ സ്വഭാവ സവിശേഷതകളെ കുറിച്ചാണ് നമുക്ക് അവിടെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. 25ാമത്തെ ശ്ലോകം തൊട്ട് അല്ലെ തുടങ്ങി നമ്മള്? അല്ലെ? 26 മുതൽ. അപ്പൊ അതില് നമുക്ക് എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ഈ 26ാമത്തെ ശ്ലോകം തൊട്ട് പറയുമ്പോ ആത്മാവ് എന്ന് പറഞ്ഞാല് ആത്മാവ് ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു എന്ന് കരുതിയാലും നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാ പറഞ്ഞു കൊടുത്തത്. കാരണം ആത്മാവിന് ശരിക്കും ജനന മരണങ്ങളില്ല. ഇനി നീ അങ്ങനെ വിചാരിച്ചാലും നിനക്ക് ദുഃഖിക്കേണ്ട. കാരണം ജനിച്ചു കഴിഞ്ഞാൽ മരിക്കും എന്നുള്ളത് ഉറപ്പാണ്, മരിച്ചു കഴിഞ്ഞാല് ജനിക്കും എന്നുള്ളത് ഉറപ്പാണ് എന്നുള്ളത് ആര് പറഞ്ഞു? ഭഗവാൻ പറഞ്ഞു. പിന്നെ നമുക്കത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം എല്ലാ ശരീരങ്ങളിലും ആരുണ്ട്? ആത്മാവുണ്ട്. അപ്പോ നീ അത് നിത്യനായിട്ടുള്ളതാണ്, നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അർജുനനോട് അടുത്ത ശ്ലോകത്തിലേക്ക് വന്നപ്പോ 30 വരെ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ എന്താണ്? സ്വധർമ്മം ചെയ്യാനായിട്ട്. ക്ഷത്രിയനാണ് നീ, ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നീ എന്ത് ചെയ്യാ? ക്ഷത്രിയന്റെ ധർമ്മം ചെയ്യാനാണ് ശ്ലോകം 31 ഭഗവാൻ അർജുനനോട് പറയുന്നത്. പിന്നെ യുദ്ധം ചെയ്തിട്ട് അത് ക്ഷത്രിയനായതുകൊണ്ട് തന്നെ നീ ആ യുദ്ധത്തിൽ അഥവാ കൊല്ലപ്പെടാണെങ്കിലും നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, വിജയിച്ചാലും വിഷമിക്കേണ്ട. കാരണം നീ അത് യുദ്ധത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിനക്ക് എന്ത് പോകാം? സ്വർഗത്തിലേക്ക് പോകാം. എങ്ങാനും നീ ജയിച്ചാലോ നിനക്ക് എന്ത് കിട്ടും? രാജ്യം കിട്ടും. നിനക്ക് രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കും. അപ്പോഴും നിനക്ക് എന്ത് ചെയ്യണ്ട? നീ പ്രയാസപ്പെടണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ യുദ്ധം ചെയ്യാതെ നീ മാറി നിന്ന് കഴിഞ്ഞാലോ നിന്റെ കീർത്തി നശിച്ചു പോകുമെന്ന് പറയാണ് അല്ലെ ഭഗവാൻ പറയുന്നത്. നീ അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാല് നിനക്ക് എന്ത് സംഭവിക്കും? നിന്റെ യശസ്, യുദ്ധവീരനാണെന്നാണ് നിന്നെല്ലാവരും പറയുന്നത്, നിന്റെ കീർത്തിയും യശസ്സൊക്കെ നഷ്ടപ്പെടുമെന്ന് ഭഗവാൻ ഇവിടെ അർജുനൻ ഓർമ്മപ്പെടുത്താണ്. അതാണെങ്കിലോ നമുക്ക് മരണം ഉണ്ടാവുന്നതിനേക്കാളും കഷ്ടമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എന്ത്? നമ്മുടെ കീർത്തി നഷ്ടപ്പെടാന്ന് പറഞ്ഞു. ഒരു ക്ഷത്രിയനും കൂടിയാണ് അർജുനൻ. അപ്പൊ അർജുനനോട് പറയാണ് അത് മരണം ഉണ്ടാകുന്നതിനേക്കാളും മോശപ്പെട്ട ഒരു അവസ്ഥയാണ് എന്ത്? മരണത്തെക്കാൾ ഭയാനകമാണ് നമ്മുടെ കീർത്തി നശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അർജുനൻ ഒരു മഹാരഥനാണ്. അപ്പൊ നിന്നെല്ലാവരും ആരായിട്ട് കരുതും? ഒരു ഭീരുവാണെന്ന് കരുതും എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നത്. മാത്രമല്ല ശത്രുക്കൾ നിന്നെ പരിഹസിക്കും. എന്തൊക്കെ സംഭവിക്കും? നീ യുദ്ധം ചെയ്യാതെ മാറി നിന്ന് കഴിഞ്ഞാല് നീ ഒരു യുദ്ധവീരനാണ്. അപ്പൊ നിന്നെ എന്താണ് എല്ലാവരും നിന്നെ പരിഹസിക്കുകയാണ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അർജുനൻ ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക നീ യുദ്ധം ചെയ്യാതെ നീങ്ങി നിന്ന് കഴിഞ്ഞാല്. കാരണം പറയുന്നത് എന്താണ്? ഇവരൊക്കെ ബന്ധുക്കളും സുഹൃത്തുക്കളും ആയതുകൊണ്ട് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്നാ പറയണത് അല്ലെ? പക്ഷെ നീ യുദ്ധം ചെയ്യാതെ നീങ്ങി നിന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നീ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നതെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ നിനക്ക് സ്വർഗത്തിൽ പോകാം. അതല്ല നീ
വിജയിച്ചു കഴിഞ്ഞാൽ നിനക്ക് രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കും. എന്തായാലും നിനക്ക് നേട്ടമാണ്. 2 കാര്യമാണെങ്കിലും നിനക്ക് നേട്ടമാണെന്ന് പറയാണ്. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, നീ എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യണം. പക്ഷെ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു? യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് വിജയം മുതൽ സാമ്രാജ്യം ഭരിക്കും. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നീ യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്താൽ മതി. ആ യുദ്ധത്തിന്റെ ഫലം അത് ലാഭമാണോ നഷ്ടമാണോ, അതായത് സമത്വം പാലിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യുക. അതായത് അതിന്റെ ഫലം നീ ആഗ്രഹിക്കരുത്. ഭഗവാന് എന്താ പറഞ്ഞ, യുദ്ധം ചെയ്യണം, യുദ്ധത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ നീ യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഇതുവരെ നമ്മളിപ്പോ പഠിച്ചു. ഈ 38ാമത്തെ ശ്ലോകം വരെ ഏത് സാഖ്യയോഗ, ഇതുവരെ അപഗ്രാതനാത്മകമായ പഠനത്തിലൂടെ ജ്ഞാനത്തെ കുറിച്ച് വിവരിച്ചു തന്നു. ഇനി ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് പറയണേ. അപ്പൊ ഇനി കർമ്മയോഗത്തെ കുറിച്ച് ഭഗവാൻ പറയാണ്, കർമ്മബന്ധനങ്ങളിൽ നിന്ന് വിമുക്തനാകാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. അപ്പൊ കർമ്മയോഗത്തെ കുറിച്ച് പറയാൻ പോകായിരുന്നു. അപ്പൊ കർമ്മയോഗത്തിൽ നമ്മൾ ആദ്യത്തെ ശ്ലോകം പറഞ്ഞു, ഭക്തിയിലും കർമ്മയോഗത്തിലും ചെറിയൊരു ശ്രമം ചെയ്താൽ പോലും നമുക്ക് എന്ത് സാധിക്കും? മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞു അല്ലെ. അതായത് നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യത്തെ സ്വൽപ്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോഭയാത്. അതായത് കർമ്മയോഗത്തെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഭക്തിയോഗത്തെ കുറിച്ച്. അപ്പൊ ചെറിയൊരു ശ്രമം ചെയ്താൽ പോലും, നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ചെറിയൊരു ശ്രമം ചെയ്താൽ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുമെന്നാണ് 40ാമത്തെ ശ്ലോകത്തില് പറഞ്ഞ് നമ്മൾ നിർത്തിയത് അല്ലെ. പിന്നെ നമ്മൾ അതില് ഭാഗവതത്തിൽ ഒരു പോയിന്റ് കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വധർമ്മം ഉപേക്ഷിച്ച്, നമുക്ക് സ്വധർമ്മം ചെയ്യാതെ നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്തു കഴിഞ്ഞാലും ആ വ്യക്തിക്ക് എന്ത് കിട്ടും? ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കും. പക്ഷെ സ്വധർമ്മം മുഴുവൻ ചെയ്തിട്ടും ഭഗവാന് സേവനം ചെയ്തില്ലെങ്കിൽ ആ വ്യക്തി ചെയ്യുന്നത് കൊണ്ട് യാതൊരു കാര്യം ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളൊരു പോയിന്റ് കൂടി നമ്മൾ അവിടെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ അവസാനിപ്പിച്ചത് അല്ലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ജയ മാതാജിക്ക് വയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രിയങ്ക മാതാജി, രാജലക്ഷ്മി മാതാജി വീഡിയോ ഓൺ ആക്കിക്കോളൂ. മാതാജി അറ്റൻഡൻസിന്റെ ലിങ്ക് പോസ്റ്റ് ചെയ്തോ? ഇല്ല മാതാജി വന്നിട്ടില്ല.